സംസ്ഥാന അഭിഷേക്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുമ്പോൾ പല നടന്മാരും പേരിൽ വന്നു. അതിൽ ഏറ്റവും എല്ലാവരും മുൻതൂർന്ന് പറഞ്ഞത് സിദ്ദിഖാണ്. സിദ്ദിഖ് ഇന്ന് സുപ്രീം കോടതി മുൻകൂർ ജാമ്യം കൊടുത്തിരിക്കുകയാണ്. ഈ ഇപ്പൊ ഇരയുടെ ഒപ്പമല്ലേ കോടതി ഇരിക്കുന്നത്? രണ്ട് കാര്യങ്ങളാണ്. എല്ലാ പരാതി കൊടുക്കുന്ന പെൺകുട്ടികളെ നമ്മൾ അത്യധികം ബഹുമാനിക്കണം, അവരെ ആദരിക്കണം, അവരുടെ പരാതി വളരെ മൂല്യവത്തായി കാണണം. പക്ഷേ അവരെ ഇര എന്ന് വിളിക്കണമെങ്കിൽ കോടതി ആ സംഭവം നടന്നു എന്ന് വിധി പറയുന്നുണ്ട്. എനിക്കെതിരെ, ഞാൻ എന്നെ ഉദാഹരണമായി പറയാം, അപ്പൊ വേറെ ആരും ഇല്ലാതെ, എനിക്കെതിരെ ഒരു പെൺകുട്ടി പരാതി നൽകിയിരിക്കട്ടെ, നൽകിയ ഉടനെ പെൺകുട്ടി ഇരയാവും, അത് വ്യാജ പരാതിയാണെങ്കിൽ. ഉദാഹരണം, നമ്മൾ നിവിൻ പോളി, ഇന്ന് ആർക്കും തർക്കമില്ല, നിവിൻ പോളിയുടെ കേസ്, പോലീസ് നിവിൻ പോളിക്ക് ക്ലീൻ ചിറ്റ് കൊടുത്തു. ആ പെൺകുട്ടിക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായോ? ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത, വ്യാജ പരാതി കൊടുത്ത പെൺകുട്ടി ഇരയാണോ? അല്ലല്ലോ. അപ്പോ കോടതി ഒരാളെ കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നത് വരെ ഇവര് ഇരയും വേട്ടക്കാരനുമല്ല, പരാതിക്കാരിയും റെസ്പോണ്ടന്റുമാണ്, അല്ലെങ്കിൽ പരാതിക്കാരിയും ആരോപിതനുമാണ്. അങ്ങനെ കാണാൻ ഈ പരാതിയില് പരാതി കൊടുത്ത പെൺകുട്ടി ഒരുപാട് തെളിവുകൾ നേരത്തെ അന്ന് കഴിച്ച ഫുഡ്, ആ ഹോട്ടല്, ആ റൂം, റൂമിന് പുറത്ത് സ്വിമ്മിംഗ് പൂൾ, ഇത്രയും തെളിവുകൾ തൊട്ടി മുന്നിൽ വയ്ക്കുന്നുണ്ട്. മസ്കറ്റ് ഹോട്ടലിൽ, മസ്കറ്റ് ഹോട്ടലിലാണ് ഈ സംഭവം. ഈ പെൺകുട്ടിയെ എല്ലാ ആദരവോടും കൂടി പറയട്ടെ, 3 തവണ ഈ പെൺകുട്ടിയുടെ മൊഴി മാറുന്നുണ്ട്. ആദ്യം പറഞ്ഞത് ഒരു പക്ഷെ അങ്ങേക്ക് ഓർമ്മ കാണും, എന്റെ ഒരു സുഹൃത്ത് അഭിൽദേവിനെതിരെയും ആരോപണം വന്നിട്ടു, ഞാൻ അന്നേ ശ്രദ്ധിച്ചത്. ആദ്യം പറഞ്ഞത് സിദ്ദിഖ് വെർബലി ഹരാസ് ചെയ്തു എന്നാണ്, വാക്കുകൾ കൊണ്ട് ഹരാസ് ചെയ്തു എന്നാണ്. പിന്നീട് പറഞ്ഞത് നിള തിയേറ്ററിൽ ഒരു സിനിമയുടെ പ്രിവ്യൂവിൽ പോയപ്പോൾ സെക്ഷുവൽ ഫേവർ ചോദിച്ചു, അല്ലെങ്കിൽ ലൈംഗിക ചോദിച്ചു, സെക്സ് ചോദിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ്. ഈ നിള തിയേറ്ററിൽ അങ്ങനെ ലൈംഗിക ഫേവർ ചോദിച്ച ഒരാളോടുകൂടി മസ്കറ്റി പോകുന്നു. 3, എല്ലാ ബഹുമാനത്തോടെയും പറയട്ടെ, ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും വേറൊരു സുഹൃത്തും കൂടെ കൊണ്ടുചെന്നാണ് അങ്ങനെ വിട്ടതെന്നാണ്. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും അങ്ങനെ സാഹചര്യത്തിൽ ഏതെങ്കിലും അച്ഛനും അമ്മയും സുഹൃത്തും ഒരു പരപുരുഷന്റെ മുറിയിലേക്ക് അങ്ങനെ കയറ്റി വിടുക മറ്റു ചെയ്യൂ? സി, രണ്ടിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊരാലോചന. ആയിക്കോട്ടെ, ഈ സാധനം ഞാൻ പറയുന്നത് ആരുടെ അല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. 2, ഈ പെൺകുട്ടി 10ഓ 12ഓ വേറെ ആൾക്കാർക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്? അങ്ങനെ ഉണ്ടല്ലോ, ഞാൻ പറയുന്നതല്ല, ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ എന്താ? സീതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആർക്കും ആർക്കെതിരെയും ആരോപണം വെറുതെ ഉന്നയിക്കാൻ കഴിയുന്ന ഒരു സ്പേസും സ്കോപ്പും നമ്മുടെ നാട്ടിലുണ്ട്. ഉദാഹരണം, ആരെയും മോശമായി പറയാനുള്ള ഒരുപാട് പരാതികൾ ജനുവിനുമാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ശ്രീ മുകേഷിനെതിരെ ഒരു നടി വന്നു, ബാലേന്ദ്രമേനോൻ സാർ, പുള്ളി ഒന്നാമത് വയ്യാതെയും കൂടി ഇരിക്കുകയാണ്, ബാലേന്ദ്രമേനോൻ സാർ പറയാൻ പറ്റൂലാത്ത കാര്യങ്ങൾ നിങ്ങൾ വെറുതെ സെർച്ച് ചെയ്ത് നോക്കി അറിയാം എന്തൊക്കെയാണ് പറഞ്ഞത്. ബാലേന്ദ്രമേനോൻ സാർ അങ്ങനെ ചെയ്തു, പുള്ളി മുകേഷ് ഇങ്ങനെ ചെയ്തു, എന്നിട്ട് ഈ ചെയ്ത മുകേഷിന്, റേപ്പ് ചെയ്ത മുകേഷിന് ലവ് ഉമ്മ 25,000 രൂപ ചോദിക്കുക, 1,00,000 രൂപ ചോദിക്കുക. ഈ മറ്റേ ജയസൂര്യക്കെതിരെ വന്നത്, ഇനി വന്ന് മറ്റേ നിവിൻ പോളിയുടെ വന്നത് റേപ്പ് ചെയ്ത ഡേറ്റ് മാറിപ്പോയി. സി, അതായത് നിവിൻ പോളി ഒരു പ്രത്യേക ഡേറ്റിൽ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു, ആ ഡേറ്റിൽ പുള്ളി ദുബായിൽ ഇല്ലെന്ന് പറഞ്ഞു, മാറ്റി പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഈ പെൺകുട്ടി സിദ്ദിഖ് എന്നെതിരെ പറഞ്ഞ ആ വ്യക്തി ഇപ്പം പരാതിക്കാരിയാണ്, അതിജീവിതയായിട്ടില്ല, ഇരയായിട്ടില്ല, കോടതി വിധിച്ച അതിജീവിതയാണ് ഇരയാണ്. അപ്പോ ആ പെൺകുട്ടിയും 3 തവണ മൊഴി മാറ്റി പറഞ്ഞു എന്ന കാര്യം ഓരോ ജനങ്ങളും ശ്രദ്ധിക്കണം. 2, നാളെ എനിക്കെതിരെ എങ്ങനെ പരാതി വന്നിരിക്കട്ടെ, ഇത് ജിതേന്ദ്രക്കെതിരെ സംഭവിച്ചാണ്, നമ്മുടെ ഹിന്ദി സിനിമയാണ് ജിതേന്ദ്ര ഉള്ള, തുഷാർ കപൂറിന്റെ ഒക്കെ ഫാമിലിയിലുള്ള. അപ്പൊ ജിതേന്ദ്രക്കെതിരെ 48 വർഷം മുമ്പ് ഇയാൾ എന്നെ മീ ടു ചെയ്തു എന്ന് പറഞ്ഞു സ്ത്രീ കേസ് കൊടുത്തു. അതായത് കുറച്ചുകൂടെ കാലം ബാക്കിലോട്ട് സഞ്ചരിച്ച മഹാത്മാഗാന്ധിയും ബ്രിട്ടീഷുകാരെയും ഒക്കെ കാണാം. 48, എങ്ങനെ എനിക്കെതിരെ ഇങ്ങനെ ആരോപണം വന്നിരിക്കട്ടെ? 20 വർഷം മുമ്പ് രാഹുൽ ഈശ്വർ എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു, ഞാൻ എങ്ങനെ ഇല്ലെന്ന് തെളിയിക്കും? നീ അങ്ങ് ആലോചിക്കണം, ഞാൻ എങ്ങനെ ഇല്ലെന്ന് തെളിയിക്കും? ഇത് വലിയൊരു ഇഷ്യൂ ആണ്. അപ്പൊ ആർക്കെതിരെയും വ്യാജമായ പരാതികൾ, പരാതിക്കാരി പരാതി പറയാൻ താമസിച്ചു, പക്ഷെ അതിന് ഒരു ഇതുണ്ട്, ആൻസർ ഉണ്ട്. അതായത് അത്രയും നാള് സിദ്ദിഖ് സിദ്ദിഖ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു, വെറുതെ ഒരു ആൻസർ ഉണ്ടാക്കിയ പോലെ, ഇത് ഉണ്ടാക്കുന്ന ഒരു ആൻസർ അല്ലേ? ഇനി 2, ഈ പെൺകുട്ടി, ഞാൻ അതാ ചോദിച്ചത്, അപ്പൊ ആദ്യ മൊഴിയിൽ നിളയിൽ വെച്ച് സെക്ഷൽ ഫേവർ ചോദിച്ചു എന്ന് പറഞ്ഞത്, അതിനു മുമ്പ് വെർബലി ഹരാസ് ചെയ്തു എന്ന് പറഞ്ഞത്, അപ്പം വെറുതെ ഒരാള് വന്നിട്ട് 10 പേർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. അന്ന് ആ റൂമിൽ സിദ്ദിഖ് ആഹാരം തൊട്ടിയാകത്ത് ചേരാതെ വെറുതെ ഫോണില് വിളിച്ചു ചോദിക്കുമ്പോ ഞാൻ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞാൽ പോരും. ഇതിന്റെ പ്രശ്നം മസ്കറ്റിന്റെ റൂമിന്റെ വെളിയില് സ്വിമ്മിംഗ് പൂൾ കാണാം, മസ്കറ്റ് ആറ് എല്ലാ മുറിയും കണ്ടുകൂട്ടെ, അവിടെ ഒരു മിനിമം 10ഓ 20ഓ മുറി കാണില്ല. ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ, ഇത് തെളിയിക്കാനോ തെളിയിക്കാതിരിക്കാനോ പറ്റാത്തൊരു കാര്യം. പെട്ടെന്ന് ഞാൻ ആരെയും ന്യായീകരിക്കാനല്ല, 2-3 നടന്ന കേസുകൾ നോക്കാം. ഈ പേര് പറയാത്തത് പറഞ്ഞുകൊണ്ടല്ല, ഇതിന്റെ നടന്ന ആൾ എന്നെ വിളിച്ച് പറഞ്ഞു, എനിക്കത് ഓർക്കുമ്പോൾ പോലും വേദനയാണ്, അതുകൊണ്ട് പേര് പറയരുതെന്ന്. ഒരു ഒരു പെൺകുട്ടിയെ വയറ്റി ചവിട്ടി പിരീഡ്സ് ആയിരുന്നു ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ഒരു പ്രമുഖ സിനിമാ നടനും നിർമ്മാതാവും അഭിനേതാവും ആ ഒരു വ്യക്തി, പുള്ളി എന്നിട്ട് ജോർജിയയ്ക്ക് പോയി, അതായത് ഇന്ത്യയുടെ എക്സ്ട്രഡിഷൻ, പുള്ളി അവിടെ തന്നെ വിളിച്ചിട്ടുണ്ട്. ഈ മനുഷ്യൻ
എന്താ സംഭവിച്ചത്? ആ പെൺകുട്ടിക്ക് ഒരു സിനിമയെ റോൾ കൊടുത്തില്ല, അതിന്റെ ദേഷ്യം തീർക്കാനായി റേപ്പ് ചെയ്തു ബ്രാതി കൊടുത്തു. ഇവർ തമ്മിൽ ഇഷ്ടത്തിലും ബന്ധത്തിലും ഒക്കെ ആയിരുന്നു, നേരെ ചെന്ന് റേപ്പ് ചെയ്തു ബ്രാതി കൊടുത്തു. അവസാനം എന്തായി? ഇദ്ദേഹത്തിന് അനുകൂലമായി. നമ്മുടെ കോൺഗ്രസിന്റെ എൽദോസ്, നമ്മുടെ എം എൽ എ, അവസാനം ഹൈക്കോടതി പറഞ്ഞത്, രാഹുലീശ്വർ അല്ല, ഹൈക്കോടതി പറഞ്ഞത് ഈ പറയുന്നതെല്ലാം ചുമ്മാ സിനിമാ കഥയെ പോലെയാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പലപ്പോഴും ഈ പെൺകുട്ടി പോലും അല്ല പരാതി എഴുതുന്നത്. ഞാൻ അഡ്വക്കേറ്റ് കൂടെയാണ്, പെൺകുട്ടി പരാതിയായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനമായിട്ട് ഒരു അഡ്വക്കേറ്റ് അടുത്തേക്ക് വന്നാൽ അഡ്വക്കേറ്റ് ലൂപ്പ് ഹോൾസ് ഇല്ലാതെ ഒരു കഥ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതായത് ഒരിക്കലും തെളിയിക്കാനോ തെളിയിക്കാതിരിക്കാനോ പറ്റുന്ന, ഞാൻ പെട്ടെന്ന് കൗതുകത്തിന് അങ്ങേക്ക് ഒരു കാര്യം പറയാം, എനിക്കെതിരെ ഒരാളോട് ഒന്ന് തിരിക്കട്ടെ. ഞാൻ ഇത്രയും കാലമായി പറയാത്തത് രാഹുലീശ്വർ എന്റെ മോശകരമായ വീഡിയോസ് മൊബൈലിലെടുത്ത് എന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ്. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ലെന്ന് ഇരിക്കട്ടെ. സാർ അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല, നീ മറ്റേ മൊബൈൽ ചെയ്തു, ആ മൊബൈൽ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറയും. ഇല്ലാത്ത മൊബൈൽ ഞാനിങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യും, ഇല്ലാത്ത മൊബൈൽ ഞാൻ ഡിസ്പ്രൂവ്. ഒരു വരി കൂടെ പറയാം, ഇത് തന്നെ സുപ്രീം കോടതി സംഭവിച്ചു. സുപ്രീം കോടതി സിദ്ദിഖിന്റെ കാര്യത്തിൽ പറഞ്ഞു, സിദ്ദിഖ് 2016 മൊബൈൽ മറ്റേ ഹാജരാക്കിയില്ല കേരള ഗവൺമെന്റ് പറഞ്ഞു. അങ്ങക്ക് നമുക്ക് വ്യക്തിപരം ചോദിക്കാം, 2016 മൊബൈൽ എവിടെ നിന്നറിയാം? എനിക്കറിയില്ല. നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കും. 8 മുമ്പ് ഉപയോഗിച്ച മൊബൈൽ എവിടെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഒരു 2 വർഷമായിട്ട് മൊബൈൽ എടുത്ത് മുമ്പത്തെ മൊബൈൽ എവിടെങ്കിലും വെച്ച് കാണും, കളഞ്ഞു കാണും, ഫ്രണ്ടിന് കൊടുത്ത് കാണും. സി നമ്മൾ അറിയില്ലല്ലോ ഭാവിയിൽ ഇങ്ങനെ പ്രശ്നം വരുമെന്ന്. അപ്പം ഇത് ലൂപ്പ് ഹോൾസ് ഇല്ലാത്ത രീതിയിൽ ഒരു തിരക്കഥ ഉണ്ടാക്കുകയാണെന്ന് മനസ്സിലാക്കണം. ജെനുവിൻ പരാതി കൊടുക്കുന്നവർക്ക് പോലും ഇത്തരം വ്യാജ മീറ്റുകൾ ഒരു ഹാനിയാണ്. നമ്മുടെ ജയസൂര്യക്കെതിരെ വന്നു, നിവിൻ പോളിക്കെതിരെ വന്നു, സി സിദ്ദിഖ് സാറിനെതിരെ വന്നു, അല്ലെങ്കിൽ മുമ്പ് ആദ്യം ദിലീപേട്ടനാണത്, എല്ലാത്തിന്റെ ആദ്യം ദിലീപേട്ടന്, ഒരുപാട് പേർക്കെതിരെ വന്നു. ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, 4 കൊല്ലാൻ ശ്രമിച്ചു എന്ന് ഒരു കേസുണ്ടായിരുന്നു ശ്രീ ദിലീപിനെതിരെ. ഇപ്പൊ ആ കേസ് എന്തായി? എന്താ ആർക്കും അന്വേഷിക്കട്ടെ? 4 കൊല്ലാൻ ശ്രമിച്ച കേസ് ആർക്കും അന്വേഷിക്കും? ചുമ്മാ പറയുന്നതാണ്. കാവ്യ മാധവനാണ് മാഡം, കാവ്യ മാധവന്റെ അമ്മയാണ് മാഡം. നമ്മുടെ മുഖ്യധാരാ ചാനലുകൾ ചർച്ച ചെയ്ത വിഷയങ്ങളാണ് പറയുന്നത്. കാവ്യയുടെ ഫോട്ടോ വെച്ചിട്ട് കാവ്യ ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ളവർ പറയില്ല, പാവം പെണ്ണാണ് കാവ്യ, കാവ്യയാണ് മാഡം. ഇങ്ങനെ കഥകൾ ഉണ്ടാക്കാൻ ആൾക്കാർക്ക് ഇഷ്ടമാണ്. ഇങ്ങനെ കഥയിൽ ജീവൻ പോയ ഒരാളാണ് നമ്മുടെ മഹാനായ ശാസ്ത്രജ്ഞൻ നമ്പിനാരായണൻ. അദ്ദേഹത്തിന് 5 ജയിലിൽ കിടക്കേണ്ടി വന്നു. നമ്മുടെ ശശി തരൂർ സാറിനെ അദ്ദേഹം ഭാര്യയെ കൊന്നതിനാണെന്ന് പറഞ്ഞ് നോർത്ത് ഇന്ത്യൻ മീഡിയ വേട്ടയാടി. ഷാറൂഖ് ഖാന്റെ മോനെ 25 ജയിലിലിട്ടു. സുശാന്ത് സിംഗ് എന്ന് പറയുന്ന ഒരു വ്യക്തി കഷ്ടകാലത്തിന് അദ്ദേഹത്തിന്റെ ഡിപ്രഷൻ അടിച്ച് ആത്മഹത്യ ചെയ്തു, അത് കൊലപാതകമാക്കി അദ്ദേഹത്തിന്റെ ഗേൾഫ്രണ്ട് 1 അടുപ്പിച്ച് ജയിലിൽ കിടന്നു. അപ്പോ ഈ ഫേക്ക് ന്യൂസുകൾ ഒരു പ്രശ്നമാണ്. കോടതി വിധി വരുന്നത് വരെ കാക്കണം. രാഹുലീശ്വർ എന്ന് വിശ്വസിക്കണ്ട, കോടതി വിധി വരുന്നത് വരെ കാക്കണം. അതിനുള്ള മര്യാദ നമുക്ക് കാണിക്കണം. കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ അയാളെ നിരപരാധിയാണെന്ന് കാണാനുള്ള മര്യാദ നമുക്ക് കൊടുക്കണം. അവസാനം ഒറ്റ ചോദ്യം, സിദ്ദിഖ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നത്, പിന്നെ എന്തുകൊണ്ട് സിദ്ദിഖ് ഇത്ര നല്ല മുന്നിൽ നിന്നു ആദ്യം അറസ്റ്റ് ചെയ്യുന്നു? ഇല്ല ശ്രീ സിദ്ദിഖ്, ഇത് എന്താ പറ്റിയതെന്ന് അറിയാമോ? ഇവർക്ക് യഥാർത്ഥത്തിൽ നെയിം ആൻഡ് ഷെയിം സ്ട്രാറ്റജിയാണ്. ശ്രീ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ അടക്കം എത്ര കാശുകളായിട്ടാണ്? അമ്മയുടെ സ്ഥാനം രാജിവെച്ച് എന്താ ആരോപണമൊന്നും രാജിവെച്ചു? ഈ രാജിവെച്ച് എന്താണെങ്കിൽ ചോദിച്ചില്ലേ? രാജിവെച്ചില്ലെങ്കിൽ എന്ത് പറയുന്ന അറിയാമോ? ഇപ്പൊ രഞ്ജിത്തിന്റെ കാര്യം നോക്കിയെടുക്കാം, എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നത്? രാജിവെച്ചാ പറയാം, എന്തിനാ ഒളിച്ചോട് പറയണം? ഞാൻ തെറ്റിയിട്ടില്ല, തെറ്റിയിട്ടില്ല, അവർ ഉറപ്പായിട്ട് തെറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു, അവർ കോടതിയിലൊക്കെ പോയി. അതായത് ശ്രീ രഞ്ജിത്തിനോട് രാജിവെച്ചില്ലെങ്കിൽ നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ അടങ്ങുന്ന മാധ്യമ പ്രവർത്തകർ എന്ത് ചോദിക്കും? ഇങ്ങനെ കടിച്ചു തൂങ്ങാൻ നാണോ ഇല്ലേ എന്ന് ചോദിക്കും. മോഹൻലാലും സിദ്ദിഖും അടക്കം രാജിവെച്ചു, ഇങ്ങനെ ഒളിച്ചോടാൻ നാണോ ഇല്ലേ? രണ്ട് ചെയ്താലും കുറ്റമാണ്. അവിടെയാണ് ശ്രീ സുരേഷ് ഗോപിയുടെ ഒക്കെ വലിയൊരു നന്മയുള്ളത്. സുരേഷ് ഗോപി അമ്മയുടെ മീറ്റിംഗ് എന്ന് പറഞ്ഞത് നിങ്ങളെ എല്ലാം കുത്തിന് പിടിച്ച് തിരിച്ചു വന്ന് അമ്മയിൽ ഭരണം ഏറ്റെടുക്കണമെന്നാണ്. അദ്ദേഹത്തിന്റെ സ്നേഹം കൊണ്ട് പറയുന്നതാണ്. ശ്രീ സിദ്ദിഖ് അദ്ദേഹത്തിന്റെ ഉള്ളിലെ ഭരിച്ചന്ദ്രൻ ഐ പി എസ് പറയുന്നതാണ്. അതായത് മോഹൻലാലിനെ അടക്കം നീ കുത്തിന് പിടിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ഇവരുടെ ഭരണം ഏറ്റെടുത്തോളൂന്നാണ്. ശ്രീ രാജി വെച്ചില്ലെങ്കിൽ എന്ത് പറയും? നാണമല്ലേ കടിച്ചു തോന്നാൻ, രാജി വെച്ചാൽ എന്ത് പറയും? എന്തിനാ ഒളിച്ചോട്ടെ? അപ്പൊ എന്ത് ചെയ്താലും അങ്ങനെ പറയണം. ഒറ്റ വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ആ താങ്കൾ അടക്കമുള്ള നമ്മുടെ എല്ലാ ഡിജിറ്റൽ മുഖ്യധാരാ മാധ്യമങ്ങളോടും സാക്ഷാൽ മോഹൻലാൽ താണുകയെന്ന് പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പരിഹരിക്കാം. രാഹുലീശ്വർ അല്ല, സാക്ഷാൽ മോഹൻലാൽ. നമ്മളെ എത്ര കഥാപാത്രങ്ങളിലൂടെ കണ്ട മോഹൻലാൽ, തുവാന തുമ്പികളിലൂടെ ജഗന്നാഥനായിട്ട് 6 ഒക്കെ കണ്ട മോഹൻലാൽ, അല്ലെങ്കിൽ എമ്പുരാനായിട്ട് കാണാൻ പോകുന്ന മോഹൻലാൽ പറയാണ്, ഞങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാം എന്നാണ് ഞങ്ങൾ നിങ്ങൾക്ക് അന്യരായത്. നമ്മളെല്ലാം മാധ്യമങ്ങൾ എന്ന് പറയുന്ന വലിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരല്ലേ? ഞങ്ങൾ എന്ന് അന്യരായി? ഒരു ദിവസം ഇരുട്ടി വെളുത്തപ്പോഴേക്ക് ഞങ്ങളെല്ലാം വേട്ടക്കാരും ഞങ്ങളെല്ലാം മോശക്കാരും ആയി. അപ്പം ഈ നമ്മുടെ സിനിമാ ഫീൽഡിനെ കരിവാരി തേക്കരുത്. അവരെ നമ്മുടെ അഭിമാനമാണ്. തെറ്റുകാർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ മാത്രം ശിക്ഷിക്കണം. കാടടച്ച് വെടിവെക്കുന്നത് സിനിമാ മേഖലയെ നശിപ്പിക്കുന്നതിന് തുല്യം. അവസാനത്തെ ചോദ്യം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വേണ്ടായിരുന്നു? 100% വേണം. ഹേമ കമ്മിറ്റിയെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് എല്ലാം അറിയാം, സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ചും പല അഡ്ജസ്റ്റ്മെന്റും നടക്കുന്നുണ്ട്. സെക്ഷൽ ഫേവേഴ്സ് ചോദിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയം, ഇത് മറ്റൊരു മേഖലയിലും ഇല്ലാത്ത പോലെ ചോദിക്കുന്നുണ്ട്. ഇതൊരു ഇഷ്യൂ ആണ്, അതിനെ ടാക്കിൾ ചെയ്യണം. ഹേമ കമ്മിറ്റി വന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഇനിയും പലർക്കും ചോദിക്കാൻ ഒരു ഫിയർ ഉണ്ടാകും, ഒരു പേടി ഉണ്ടാകും. അറ്റ്ലീസ്റ്റ് പല്ലുള്ള അല്ലെങ്കിൽ ടീത്തുള്ള ലോ ഉണ്ട് എന്നുള്ളൊരു പേടി ഉണ്ടാകും. അതുകൊണ്ട് ഇത് വലിയ കാര്യം. എന്റെ അടക്കമുള്ള സുഹൃത്തുക്കൾ, നമുക്ക് തന്നെ ദേഷ്യം തോന്നുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മളൊക്കെ വളരെ ആദരിക്കുന്ന രീതിയിൽ പോകുന്ന ആൾക്കാർ ഫോണിൽ രാത്രി വിളിക്കുമ്പോൾ വേറെ രീതിയിലൊക്കെ സംസാരിക്കുകയും മറ്റൊക്കെ ചെയ്യും, വളരെ മോശമാണ്. അതുകൊണ്ട് 100% അത് തെറ്റാണ്. ഹേമ കമ്മിറ്റി വന്നത് 100% സ്വാഗതാർഹമാണ്. അത് സിനിമാ മേഖലയെ നവീകരിക്കാനാകണം, നശീകരിക്കാനാകരുത്. സിനിമാ മേഖലയെ നന്നാക്കാനായിരിക്കണം, ഇല്ലാതാക്കാനാകരുത്. ഇത് തന്നെയാണ് ടോവിനോ പറഞ്ഞ നിലപാട്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ പൃഥ്വിരാജ് അടക്കം പലരും പറഞ്ഞ നിലപാടാണ്. സി, ഇത് നമ്മൾ ഇതിലെ കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP, മുസ്ലിം ലീഗ് ഒന്നുമില്ല. ഇതിൽ ഇടത് വലത് മധ്യം ഒന്നുമില്ല. സിനിമ നമ്മളും നമ്മുടെ സംസ്കാരത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. അവരുടെ ഇടയിൽ പ്രശ്നക്കാരുണ്ട്, പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ട്, വാഷ്റൂമിൽ പോലും പോകാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പലരും പറയുന്നുണ്ട്. അതുകൊണ്ട് ആ സിനിമാ മേഖല മെച്ചമാകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ നമ്മുടെ ഒരു സുഹൃത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സഹോദരനോ ശരീരത്തിൽ ഒരു പ്രശ്നം വന്നാൽ നമ്മൾ കൈ വെട്ടിക്കളയാൻ പറയില്ല. കൈ മുറിഞ്ഞാൽ കൈ വെട്ടിക്കളയാൻ പറയില്ല. ആ മുറിവിൽ മരുന്നിടുകയും അത് ഹീൽ ചെയ്യുകയാണ് വേണ്ടത്. ആ മുറിവ് ഉണക്കലാണ് വേണ്ടത്. അതിന് പൂർണ്ണമായും ഹേമ കമ്മിറ്റി വേണം. ഇനി ഞാൻ കടുത്ത CPM വിരുദ്ധനാണ്, അറിയാൽ. ഞാൻ CPMനോട് എന്നും അടികൂടി നിൽക്കുന്ന വ്യക്തിയാണ്, ഇടതുപക്ഷ വിരുദ്ധനാണ്. പക്ഷേ ഇടതും വലതും BJP അല്ലെങ്കിൽ കോൺഗ്രസും BJP എല്ലാവരും ഒരുമിച്ച് നിന്ന് സിനിമാ കോൺക്ലേവ് അടക്കം നടത്തി ഒരു പരിഹാരത്തിലേക്ക് പോകണം. നല്ല പുതിയ നിയമങ്ങൾ വേണം, ഹെൽപ്പ് ലൈൻ വേണം, ആൾക്കാർക്ക് വിളിച്ച് കംപ്ലയിൻ ചെയ്യാനും മറ്റുള്ള സ്പേസ് വേണം. സിനിമാ മേഖലയെ നന്നാക്കാനുള്ള വലിയൊരു മുന്നേറ്റം വേണം. അവിടെ ഒരു വരി കൂടി ഞാനൊരു പാർട്ടിയെ പറയല്ല, സുരേഷ് ഗോപിയുടെ അടക്കമുള്ള നന്മയും വേണം. തന്റെ എതിർചേരിയിൽ നിൽക്കുന്ന മുകേഷിനെ ആക്രമിക്കുകയും മുകേഷ് രാജിവെക്കണം എന്ന് പറഞ്ഞ് BJP കോൺഗ്രസും പ്രക്ഷോഭം നടത്തുമ്പോൾ ശ്രീ സുരേഷ് ഗോപിയോട് ചോദിച്ചു, എന്ത് ചെയ്യണോ? സുരേഷ് ഗോപി പറഞ്ഞത് മുകേഷിനെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. എന്തിനാ മുകേഷ് രാജിവെക്കണം? വേണമെങ്കിൽ സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയം കളിച്ചുകൊണ്ട് പറയാമല്ലോ, അവൻ CPM കാരനല്ലേ, അവൻ രാജിവെക്കട്ടെ. പകരം സുരേഷ് ഗോപി പറഞ്ഞത് മുകേഷ് എന്തിന് രാജിവെക്കണം, വെറും ഒരു ആരോപണം വന്നതാണ്. ആ സുരേഷ് ഗോപിയുടെ നന്മയിൽ അല്ലെങ്കിൽ ഒരുമിക്കാനുള്ള ഒരു നന്മയിൽ പ്രശ്ന പരിഹാരമാണ് നമ്മൾ നോക്കേണ്ടത്, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനല്ല. നന്ദി ശരി.